ഹായ് മൈ ഡിയർ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. ഇനി നമുക്ക് നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം. ഇത് 2 ചെറിയ ഉരുളക്കിഴങ്ങ് അരിഞ്ഞെടുത്തതാണ്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 2 മിനിറ്റ് തിളയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ പൊട്ടറ്റോ നന്നായിട്ട് വെന്ത് കിട്ടും. അല്ലെങ്കിൽ കുക്കറിലിട്ട് 2 വിസിൽ കേൾക്കുന്നവരെ വേവിക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്തിട്ടിട്ട് പ്രഷർ പോയി കഴിയുമ്പോൾ നമുക്ക് എടുത്തുപയോഗിക്കാം. നമ്മുടെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒന്ന് ഉടച്ചു കൊടുക്കാം. നന്നായിട്ട് വെന്ത ഉരുളക്കിഴങ്ങല്ലേ, ഫോർക്ക് ജസ്റ്റ് പ്രസ് ചെയ്തപ്പോൾ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം ഉടഞ്ഞ് കിട്ടി. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. നമ്മുടെ സ്നാക്ക് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്കായിരിക്കും കേട്ടോ, ടേസ്റ്റിയുമാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് 1 കപ്പ് അരിപ്പൊടി, ഇതിലേക്ക് 1 കപ്പ് ചേർത്തു. സവാള, വളരെ ചെറുതായിട്ട് അരിഞ്ഞ സവാള, ഒരു സവാളയുടെ പകുതി എടുത്തിട്ടില്ല, കുറച്ച് എടുത്തിട്ടുള്ളൂ. വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞാണ്. ഇനി ഇതിലേക്ക് പച്ചമുളക്, ഒരു 3 പച്ചമുളക് വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം അരിഞ്ഞത് കുറച്ച്, ഒരു 2 ടേബിൾ സ്പൂൺ ക്യാപ്സിക്കം വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തത്. ക്യാപ്സിക്കം ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് മല്ലിയില, കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ആവശ്യാനുസരണം ചേർക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് ഒരു കുറച്ച് ജീരകം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം, ഇല്ലാത്തവർ ഇത് ചേർക്കണ്ട. ഒരു 1/4 ടീസ്പൂൺ ജീരകം, ഇത് ഞാൻ ചതച്ചിട്ടൊന്നുമില്ല, വെറുതെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഒരു മുട്ട കൂടി ചേർക്കുന്നുണ്ട്. ഇപ്പം വെജിറ്റേറിയൻസ് ആണ്, മുട്ട കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ മുട്ട ചേർക്കേണ്ടതില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു മുട്ട ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് തന്നെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മുട്ട ചേർത്തു, പിന്നെ ഉരുളക്കിഴങ്ങിനുള്ള ആ വെള്ളം, അതെല്ലാം ആണ് ഇതിലുള്ളത്. വെള്ളം ഒട്ടും തന്നെ ചേർത്തിട്ടില്ല. ഇത് കയ്യിൽ ഒട്ടുന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്താൽ മതി. കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് കുഴയ്ക്കാം, അല്ലെങ്കിൽ ഇതിലേക്ക് കുറച്ച് മാവിലേക്ക് കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം. നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കാൻ പറ്റുന്ന ആ ഒരു രീതിയിലൊന്ന് കുഴച്ചെടുത്താൽ മതി. ഇനിയിപ്പം വെള്ളം കൂടിപ്പോവാണെങ്കിൽ കുറച്ചുകൂടി അരിപ്പൊടി ചേർത്താൽ മതി കേട്ടോ. മാവ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു 5 മണി 10 മിനിറ്റ് വരെ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ മാവ് ഒന്ന് ഉരുട്ടിയെടുക്കാം. വളരെ ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് വെക്കാം. ആ വെക്കുന്ന പ്ലേറ്റിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം നമുക്ക് കയ്യിലും കുറച്ച് എണ്ണ ആക്കിയതിന് ശേഷം ചെയ്യാം.
ഈ ഒരു രീതിയിൽ എടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക ഉരുളയാക്കിയിട്ട്. ഇതുപോലെ ചെറുത് മതി. ഇതുപോലെ ഉരുളയാക്കാൻ മടിയുള്ളവർക്ക് ഇത് ഒരു സ്പൂൺ കൊണ്ട് ജസ്റ്റ് തിളച്ച എണ്ണയിലേക്ക് കോരി ഇട്ടാലും മതി കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ കാണാനും ഒരു ഭംഗി ഉണ്ടാവും. അതിനുവേണ്ടി ഇങ്ങനെ എടുക്കുന്നു മാത്രം. നമ്മളങ്ങനെ ഉരുളകളാക്കി ചെറുതായിട്ടൊന്ന് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചൂടായ എണ്ണയിലിട്ട് വറുത്തു കോരാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് തിരിച്ചു മറിച്ചോട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നമ്മളിത് വറുത്തെടുക്കുന്നത് കേട്ടോ. എന്നാലേ ഉള്ളൊക്കെ ഒന്ന് ശരിക്കും വെന്ത് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളതുകൂടി നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ വളരെ എളുപ്പത്തിലൊരു 4 മണി പലഹാരം ഇവിടെ ഉണ്ടാക്കി. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. കുറച്ച് അരിപ്പൊടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാം. അരി അരക്കാനോ ഉഴുന്നരക്കാനോ ഒന്നും നിൽക്കണ്ട. വളരെ പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്, ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ, ഉണ്ടാക്കി നോക്കിയിട്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെയുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് വേറൊരു നല്ല അടിപൊളി റെസിപ്പിയുമായിട്ട് കണ്ടുമുട്ടാം. താങ്ക് യു.